അബുദാബിക്ക് പോവാണ്. നമ്മുടെ വിവേക് വന്നപ്പോഴത്തേക്കും നമുക്ക് ഇന്ന് അബുദാബിയിൽ പോയിട്ട് കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അബുദാബി വരെ പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ അബുദാബി യാത്രയാണ് ഇന്ന്. എന്റെ പൊന്നെ, ഇതെന്താ വണ്ടി ഇത്? ഓ തകർത്തിട്ടാ. ഇതൊക്കെ ഓടിച്ചോണ്ട് പോകുന്നവരെ സമ്മതിക്കണം. വിളിച്ച് ഇതേതാ വണ്ടി? ഏതോ ഒരു ലിമോസിന്. ഇത് എങ്ങനെ ഇതിലൂടെ തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ട് എന്റെ ടയറൊക്കെ ഈ എഞ്ചിൽ തട്ടി അങ്ങോട്ട് തിരിച്ചു കയറ്റി. അതെ, വിവേക് ഇന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അവള് സ്മാർട്ടായി. മാലയൊക്കെ എടുത്ത് പുറത്തിട്ട് കാണട്ടെ, എല്ലാരും കാണട്ടെ. ദേര ട്രാവൽസിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ വിവേകാണ് നമ്മളോടൊപ്പം അടുത്ത രണ്ടു മൂന്ന് ദിവസം, അല്ല കഴിഞ്ഞ ദിവസവും ഇന്ന് നാളെയൊക്കെ ആയിട്ട് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോ നമ്മൾ ഏത് വണ്ടിയിലാ പോകുന്നത്? ആ അടിപൊളി, ഇത് നമ്മുടെ മരാസ പോലെ ഉണ്ടല്ലേ ഏകദേശം. ഹലോ, മലയാളിയാണോ? പേരെന്താ? നാട്ടിലെവിടാ? നാട്ടില് മലപ്പുറം നിലമ്പൂരിലാണ്. ആഹാ, കൊള്ളാലോ, അവള് സ്മാർട്ടാണല്ലോ. എന്നാ പോയേക്കാം. യെസ്, ഇവിടെ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ ഉണ്ട് അബുദാബിക്ക് പോകാനായിട്ട്. ഏകദേശം 1.5 മണിക്കൂറിൽ എത്തുന്നതാണ് നമ്മുടെ അഷ്റഫ് പറയുന്നത്. 1.5 മണിക്കൂറിൽ അടിപൊളി, കൊള്ളാം. അപ്പം നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് ധാരാളം കടകളൊക്കെ കാണാം. ഈ ശരിക്കും ഈ ലൊക്കാലിറ്റിയുടെ പേരെന്തായിരുന്നു? അബുഹൈൽ അല്ലേ? ആ അബുഹൈൽ എന്നാണ് ഈ ലൊക്കാലിറ്റിയുടെ പേര്. ചാർജിക്ക് പോകുന്ന ബസ്സുകളാ? അത് ശരി, കൊള്ളാലോ. ഇത് ഡബിൾ ഡെക്കർ ബസ്സുകളാണല്ലോ ഇത്. ഇത് ഏത് കമ്പനിയുടെയാ ബസ്? ന്യൂ പ്ലാൻ മാനോ. കൊള്ളാലോ, എന്റെ പൊന്നു, ഇതേ കടകളാണ്ടാ ഇവിടെ കൊറേ ഉണ്ടല്ലോ ഇങ്ങനത്തെ നീളം വണ്ടികള്. ശരിക്കും ഇത് രാത്രി കാണാനാ ഭംഗി. നമ്മളന്ന് രാത്രി പോയില്ലേ. അതിന്റെ മേളിൽ എന്തോ മെയിന്റനൻസ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ ക്രെയിനൊക്കെ കണ്ടോ, ക്രെയിനൊക്കെ കണ്ടോ. ആ ക്ലീനിങ് എന്തോന്നു ദുബായ് ഫ്രെയിം. ദുബായ് ഫ്രെയിമിന്റെ രാത്രി കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. ഓ, അതിന്റെ മുമ്പിൽ കൊണ്ട് തന്നെ നിസാന്റെ പരസ്യം. ഓരോ കെട്ടിടങ്ങൾക്ക് ഓരോ സ്റ്റൈലാണ്. വ്യത്യസ്തമായ രീതിയിൽ കെട്ടിടം പണിയാനാണ് ഇവര് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ടല്ലേ, ഒരു അണ്ടർപാസിൽ കൂടി നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നു. ലൈറ്റൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അണ്ടർപാസ്. ഓഹ്, ഇതൊക്കെ കാണുമ്പോ കൊതിയാവും. ഈ റോഡുകളൊക്കെ കാണുമ്പോഴത്തേക്കിന് ഉണ്ടല്ലേ, വീണ്ടും കെട്ടിടങ്ങൾ. ഇത് നമ്മുടെ ഇതല്ലേ, ഷെയ്ഖ് സായിദ് റോഡ് അല്ലേ? അല്ലേ, ആ ഞാൻ പഠിച്ചു കണ്ട. കൊറേ ദിവസമായില്ലേ ഈ വലിയ വലിയ കെട്ടിടങ്ങൾ കാണുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാക്കുക ഇത് ഷെയ്ഖ് സായിദ് റോഡാണ്. മെട്രോ പോലും പോകുന്നത് ഏകദേശം 100 കിലോമീറ്റർ പെർ അവറിലാണ്. ഇവിടുത്തെ ടോൾ ഗേറ്റ് ആണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, ജബലലി ടോൾ ഗേറ്റ്. 120 കിലോമീറ്റർ വേഗതയിൽ. ആരുമില്ല കാശ് ഭരിക്കാൻ, ഒരു സംഭവമില്ല, എല്ലാം ഇതേന്ന് പൊക്കോളും, തന്നെ പൊക്കോളും. നമ്മള് ദുബായ് ആ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഇറങ്ങി ഇപ്പോ അബുദാബിക്കുള്ള യാത്രയിലാണ്. ഇപ്പൊ ഇവിടെ 1, 2, 3, 4 വരെയാണ് ഇവിടുത്തെ റോഡ്. അപ്പുറത്ത് 4 വരി 4, 4, 8 വരി. മരുഭൂമി പോലെയുള്ള സ്ഥലങ്ങളാണ് നമുക്ക് അപ്പുറത്ത് കാണാൻ സാധിക്കുന്നത്. മരുഭൂമി പോലെ അല്ല, ആക്ച്വലി മരുഭൂമി തന്നെയാണ്. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം പോലെ പോയ പോലത്തെ ഉള്ള ഡ്യൂൺസ് അല്ല, വ്യത്യസ്തമായ ഒരു മേഖല പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ അബുദാബി ഭാഗത്തേക്ക് എൻട്രി ആയിരിക്കുകയാണ്. ഇവിടെ കയറിയപ്പോഴത്തേക്കും ഇവിടെ റോഡിന്റെ കളർ മാറി കേട്ടോ. ഒരു നമ്മൾ സാധാരണ റോഡിന്റെ കളറല്ല, ഒരു ചെങ്കല്ല് പോലത്തെ ഒരു കളർ. ചെങ്കല്ലിന്റെ ഒക്കെ കളർ വരില്ലേ, അതാണ് ബ്രൗണിഷ് കളർ. ഏതാണ്ട് അത്തരത്തിലുള്ളൊരു കളറുണ്ട്. ഇവിടുത്തെ മാക്സിമം സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 140 ആണ്. 140 കിലോമീറ്റർ പെർ അവർ വരെ പോവാം. അങ്ങനെ ഏകദേശം 1.5 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഏകദേശം അബുദാബിയുടെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശ്വേതം പറയുന്നത് ഭയങ്കര ഉറക്കമായിരുന്നു. വിവേകാണെങ്കിൽ കൂർക്കം വലിച്ചു ഉറങ്ങുന്നതായിരുന്നു അല്ലേ?
സത്യാവസ്ഥ മുമ്പിലിരുന്ന ആളൊക്കെ എന്നിട്ട് ബാക്കിയുള്ളവരുടെ പേര് പറയും. അത് ഇത്രയും നല്ല റോഡില് ഈ ചേട്ടൻ ഇങ്ങനെ പറപ്പിച്ചോണ്ടിരിക്കല്ലേ, വണ്ടിയാണെങ്കിൽ അനങ്ങുന്നും പോലും ഇല്ല, ആരാണെങ്കിലും ഇരുന്ന് തുറങ്ങി. ഫെറാറി വേൾഡ് ആണ് ഈ കാണുന്നത്, അബുദാബി ഫെറാറി വേൾഡ്. ഓ ഇതാണോ മറ്റേ സാധനം? എന്റെ അമ്മേ, റോളർ ക്ലോസ്റ്റർ എന്ന് പറഞ്ഞ സംഭവം. അപ്പോ ഫെറാറി വേൾഡിന്റെ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. മന്ദം മന്ദം അതൊക്കെ പോയാതി. ഫെറാറി വേൾഡ് ഭയങ്കര സംഭവമൊക്കെയാ, ആൾക്കാര് കുറവാ തോന്നല്ലേ. സ്കാനിയുടെ ബസ്സില്ലേ ചോദിച്ചതേ ഉള്ളു, സ്കാനിയുടെ ബസ് കേട്ടോ. ഏതോ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളാണ് അച്ചടക്കത്തോടു കൂടി തിരിച്ച് ബസ്സിൽ പോയി കേറുന്ന കേട്ടോ. എല്ലാവരുടെ കയ്യിൽ എന്തോ ഗിഫ്റ്റും ഉണ്ട്. വെൽക്കം ടു യാഷ് മോൾ ആൻഡ് ഫെറാറി വേൾഡ്. മലയാളത്തിൽ വരെ സ്വാഗതം എഴുതി വെച്ചിട്ടുണ്ടല്ലേ, എല്ലാ ഭാഷയിലും ഉണ്ട്. അടിപൊളി. അപ്പൊ ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്കിന് ഇതൊരു ഷോപ്പിംഗ് മാളിൽ കയറുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. ഒരു ഷോപ്പിംഗ് മാളിൽ വന്ന പോലെ തന്നെ ഇത് കടകളൊക്കെ ഉണ്ട്. ഫെറാറി സ്റ്റോർ, ഇതേ നല്ല ഫെറാറിയുടെ ഒക്കെ എടുക്കുന്ന ടീഷർട്ടുകൾ. ഇതിനൊക്കെ ഭയങ്കര പൈസ ആയിരിക്കും അല്ലേ? ഒരെണ്ണത്തിന് 295 AD. എന്റെ പൊന്നെ 6000 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് അല്ലേ? ഏ സാധനമൊക്കെ അടിപൊളിയാ. തൊപ്പി വാങ്ങിയാ വില ഭയങ്കര വിറ്റ. 6000 രൂപ വലിയൊരു മോളാണ്. കയറി വരുമ്പോ തന്നെ ഫെറാറിയുടെ ഷോപ്പിൽ കയറിയപ്പോ തന്നെ ഏതാണ്ട് തീരുമാനമായി. പിന്നെ ഇവിടെ കുറെ സംഭവങ്ങളുണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്, പിന്നെ സോനി ഷോപ്പുകളുണ്ട്. ഇനി എന്തൊക്കെയാണുള്ളത് നമുക്ക് പോയി പോയി നോക്കാം. അബുദാബി സംഭവങ്ങള് കുറെ സംഭവങ്ങളുണ്ട്, ഇവിടെ കുറെ സുവനീസ് ഉണ്ട്, കിഴക്കും കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. കുറെ സംഭവങ്ങളുണ്ട്, കൊള്ളാം. കീച്ചെയിൻ ഒക്കെ കണ്ടില്ലേ, ഒട്ടകത്തിന്റെ കീച്ചെയിൻ, ഒട്ടകത്തിന്റെ കീച്ചെയിൻ. പിന്നെ ഇത് എന്ത് വെച്ചാ, ഏതാ കീച്ചെയിൻ ആണോ ഇത്? കണ്ണാണല്ലോ, കണ്ണ് ഇത് ആന കണ്ടോ? സ്റ്റാർബക്സ് എവിടെ കണ്ടാലും ശ്വേതയ്ക്ക് ഒരു കാപ്പി കുടിക്കണം, അത് ഇടക്കിടക്ക് ഉള്ളതാ. എത്ര രൂപ ശ്വേത ഇത് കാപ്പിക്ക്? കാപ്പിക്ക് എത്ര രൂപ? 15 രൂപ. ആ ഏതാണ്ട് 1250 രൂപയാണ്. ആ പിന്നെ അല്ലാതെ വെറുതെയാണ്. ഇതിങ്ങനെ പഞ്ചസാര ഇട്ട് ഇളക്കി ഇതിനകത്ത് വല്ലതും ഉണ്ടോ? അതോ മൊത്തം പൊതയാണോ? സ്റ്റാർബക്സിന്റെ കൊറേ കോഫികളോ വെച്ചിരിക്കുന്നോ, എസ്പ്രസോ, നല്ല പാക്കിങ് ഓരോ സംഭവങ്ങള്. ഇനി നമുക്ക് മേളിൽ പോവാം. മേളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഫെറാറിയുടെ കുറെ വണ്ടികളുടെ പ്രദർശനങ്ങളും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അത് പോയി കാണാം. ഇതൊരു വലിയൊരു മോളാണ് കേട്ടോ. ഇതേ ഇവിടെ എല്ലാം കുറെ റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ട്, ഇവിടെ കുറെ സംഭവങ്ങളുണ്ട്. ഫെറാറി വേൾഡ്, ഫെറാറി വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല തകർപ്പ ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഇവിടെ കാണുന്ന അറിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ചുമന്ന് കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതാ ചുമല ഇടാന്ന്. അതെ, സാരമില്ല. ഇത് ശരിക്കും ഇവിടെ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് പോലൊരു സംഭവമാണ്. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറെ റൈഡുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ വലിയ ആളുകൾക്ക് 310 ദിറംസും കൊച്ചുകുട്ടികൾക്ക് 210 ദിറംസും കൊടുക്കണം. കുറെ കിടുക്കൻ റൈഡുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വേൾഡിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് റോളർ കോസ്റ്റർ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നെ കയറാം. ഇപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കയറണം, നമുക്ക് കുറച്ച് വണ്ടികൾ കാണാം. അതേപോലെ തന്നെ ഇവിടെ ഫെറാറി സ്റ്റോർ ഉണ്ട്, ഫെറാറി സ്റ്റോറിൽ കുറെ കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെ കാണാനേ പറ്റുള്ളൂ, അത് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര പോക്കറ്റൊക്കെ വലിയ വലിച്ചൊക്കെ കയറും. റൈഡ് താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് റൈഡ് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ അഡ്വഞ്ചർ താല്പര്യം, അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു കിടക്കാൻ സംഭവമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് നീ വേണ പോയിട്ടോ, അല്ല നമുക്ക് നമുക്കൊന്ന് റോളർ കോസ്റ്ററിൽ കയറിയാലോ? ഞാനില്ല, നീ നിങ്ങളുടെ കൂടെ പോയിട്ടോ. ഞാൻ വീഡിയോ എടുത്തു. 3 മിനിറ്റ് കൊണ്ട് നമ്മൾ കാണാത്ത പല സ്വർഗങ്ങളും കാണും. ഞാനില്ല. ഇവിടെ ഒരു ഫെറാറിയുടെ ഒരു കിട്ടെല്ലാം വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് കറുത്ത കളറിലെ വണ്ടിയാണ്, GTC 4 Lusotto എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കണ്ടോ, തിളങ്ങുന്ന കണ്ടോ, ഫെറാറി എന്നും പറഞ്ഞിട്ട് അവരുടെ ലോഗോ. എന്തുവാണ് ഇതിന്, ഇതിനൊക്കെ എന്ത് വില ഉണ്ടാവും ഈ സംഭവത്തിനൊക്കെ? അത് എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ടാക്സ് ഉള്ള റേറ്റും ഇവിടുത്തെ റേറ്റും ഭയങ്കര ഡിഫറെന്റ് ആണോ? നമ്മുടെ നാട്ടിൽ ശരിക്കും എല്ലാത്തിനും ഇരട്ടിക്ക് മേലെ. നമ്മുടെ നാട്ടിലെ വില വെച്ചിട്ട് ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ ഇരട്ടിയും പിന്നെ ഒരു
എത്ര 125% മറ്റോ ടാക്സ്. ഇവിടെ ശരിക്കും വില ഭയങ്കര കുറവാണ് പല വണ്ടികൾക്കും. നമ്മുടെ നാട്ടിൽ വണ്ടി എടുക്കുന്നവരാണ് ശരിക്കും ഭയങ്കര കോടീശ്വരന്മാർ. അവിടെ നാട്ടിൽ ഫെറാറി ഉള്ളവർ ഭയങ്കര കോടീശ്വരന്മാരായിരിക്കും. സംഭവം നല്ല കിടുക്കി. ഇതിന്റെ ബാക്കിലാണ് ഇതിന്റെ മെയിൻ ഡിസൈൻ വരുന്നത് കണ്ടോ. നമുക്ക് ആ ലൈറ്റൊക്കെ കണ്ടില്ലേ, എന്താല്ലേ തകർത്ത് കുതിര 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 കുതിര. ഈ ഫെറാറി കാറുകൾക്ക് എനിക്ക് പേഴ്സണലി അവരുടെ റെഡ് കളർ ആണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഫെറാറി എന്ന് പറയുമ്പോഴും നമ്മുടെ മനസ്സിലോട്ട് റെഡ് ആണ് വരുന്നത്. റെഡ് അല്ല, ഇവിടെ ഫുൾ റെഡ് മയമാണ്. അതെ, ഇതിന്റെ പേര് GT4 Lesetta എന്നാണോടാ? ആണോ? ഇതിന്റെ പേരെന്തോ, ഈ മോഡലിന്റെ പേര് അറിയാം. ഞാൻ പ്രൊനൗൺസ് ചെയ്തിട്ട് ഇതിനകത്ത് തെറ്റി കഴിഞ്ഞാൽ താഴെ പണ്ട് അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്നോ. അത് അറിയത്തില്ലെന്ന് തന്നെ. സംഭവം കിടക്കാൻ കേട്ടോ നമുക്ക്. ഊഫ്, വിളിച്ച് കുതിര ഇങ്ങനെ ചാടാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്ന ലോകോ. അയ്യോ, എന്റെ മുഖം വളരെ കണ്ണാടി പോലെ നമുക്ക് വണ്ടിക്കകത്ത് കാണാം. അതെ, നമ്മളെല്ലാരെയും കാണാം, എല്ലാരെയും കാണാം. നമ്മുടെ ഐഫോൺ വിത്ത് DJ ഓസ്മോ ഗിംബലാണ് ഇപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. ടയറും അലോയും ഒക്കെ കണ്ടില്ലേ എല്ലായിടത്തും. ആ ഇവിടെ വരെ എല്ലാ സംഭവങ്ങളും കിടുക്കനാണ്. ഇവിടെ ഒരു വണ്ടിയുണ്ട്, ആ ഒരു ചുമന്ന കളറില്. ആ വണ്ടിക്ക് അകത്ത് കയറിയിരുന്ന് ഫോട്ടോ എടുക്കാൻ വേണമെങ്കിൽ. അതെ, റേസിംഗിനൊക്കെ പോകുന്ന വണ്ടിയാണ്. നല്ല തിരക്കാണല്ലോ. ഇതിനകത്ത് കയറിയിരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇതിന്റെ അകത്ത് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാം. അവിടെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാം. അത് അവർ പ്രിന്റ് ഔട്ട് എടുത്ത് തരും, അതിന് പൈസ കൊടുക്കണം. നമ്മുടെ ഫോണിലോ ക്യാമറയിലോ ഒന്നും ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അതെല്ലാവർക്കും അതേപോലെ. നമുക്കിനി ഫെറാറി സ്റ്റോറിലൊന്ന് കയറി നോക്കാം. ഫെറാറി സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇവിടെ, കണ്ടില്ലേ? തൊപ്പി, അത്, ഇത്, ബാഗ്, മറ്റത്തെ മറിച്ചതെന്നും പറഞ്ഞുകൊണ്ട് കുറേ സംഭവങ്ങളുണ്ട്. ആ തൊപ്പിയൊക്കെ കണ്ടില്ലേ? ഇതിൽ ചറപ്പറ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടീഷർട്ടുകൾ, ബാഗുകൾ, ഹെൽമെറ്റുകൾ, കുറേ സംഭവങ്ങളുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല കത്തിയാണ്. ഈ ഷർട്ടൊക്കെ ഉണ്ടോ ചേതാ? ഇതിനുള്ളിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനുള്ളിൽ അതും കയറുന്ന കറങ്ങണ്ട. വെറുതെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് വെറുതെ എടുക്കണ്ടല്ലോ. ഇത് ഇവിടെ കുറെ ഷൂ ഒക്കെ ഉണ്ടോ? ഓ, തകർത്ത് ആ കാ ചട്ട ചുവപ്പ് കളറിലെ ഷൂ ഒക്കെ കണ്ടില്ലേ? പൂമ നമ്മളൊന്ന് വാങ്ങിച്ച ഫെറാറി ആണോ അല്ലേ? ആ, എന്റെ പൂമ നീ വാങ്ങിച്ച് ബർത്ത്ഡേക്ക് വാങ്ങിച്ച വന്ന ഫെറാറിയുടെ ഷൂ ആയിരുന്നു പൂമയുടെ അല്ലേ? ഫെറാറിയുടെ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ, കുറെ ഉണ്ട്. ഉള്ളില് തീം പാർക്കിലേക്ക് പ്രവേശിക്കാനുള്ള ആളുകളുടെ തിരക്കാണ് ഇത് കാണുന്നത്, കണ്ടില്ലേ? നോക്കാം, ഇതിനുള്ളിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തും വേറെ കുറെ റൈഡുകളും സംഭവങ്ങളും കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പാർക്കിലേക്ക് പോകാനുള്ള ഒരു മൂടിപ്പോ ഇല്ല. ഞാൻ പൊതുവെ അഡ്വഞ്ചർ വല്യ താല്പര്യമില്ലാത്ത ഒരാളാണ്. എനിക്ക് അഡ്വഞ്ചറിനോട് തീരെ താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പോവാൻ. നീ എമ്മിലും കൂടെ പോയിട്ടോ? വെറുതെ ചുമ്മാ പറയുക. എന്താ ക്യാപ്പ് വെച്ചിട്ടുള്ള കിട്ടിയ ലുക്ക്? ഇതിനാണ് അവരകത്ത് നോ ഫോട്ടോഗ്രാഫി എഴുതി വെച്ചിരിക്കുന്നത്, മനസ്സിലായോ? അതിനാണ് ഞാൻ വേറെ ആളെ നിർത്തി സൈഡിൽ നിന്ന് നിന്നെ പോലെയുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്ന ആളുകളെ ഉദ്ദേശിച്ചാണ് ഇവിടെ അകത്ത് നോ ഫോട്ടോഗ്രാഫി എന്ന് എഴുതി വെച്ചിരിക്കുന്നത്, മനസ്സിലായോ? എന്നിട്ട് അവർ നൈസായിട്ട് ഫോട്ടോ എടുത്തിട്ട് വന്നേക്കുന്നത്. പിന്നെ എങ്ങോട്ടാ പോന്നെ? പിന്നെ നമുക്ക് ഗ്രാൻഡ് മോസ്ക്. ഗ്രാൻഡ് മോസ്ക്, ആ ഓക്കെ, പോയേക്കാം ഗ്രാൻഡ് മോസ്ക്. ഇപ്പൊ ഗ്രാൻഡ് മോസ്ക് എന്ന് പറയുന്നത് എന്താണ് ശ്വേത, പറയൂ. നമ്മള് ബഹ്റൈനിൽ പോയപ്പോ വലിയൊരു മോസ്ക് പോയതാണ്. അപ്പൊ അതേപോലെ ഇത് വേൾഡിലെ വലിയ മോസ്ക് ആണ്, അതാണ് ഗ്രാൻഡ് മോസ്ക്. കൊച്ചു പിള്ളേർക്ക് വരെ ഫെറാറി എന്ത് ഹരമാണെന്ന്. ഇതാണ് നമ്മുടെ ഉള്ളിലെ റോളർ കോസ്റ്റർ സാധനം, ഈ സാധനം. ഇതിനാണ് നമുക്ക് അകത്ത് കയറാൻ പറ്റുന്നത്. പോയി കഴിഞ്ഞാൽ ഗ്രാൻഡ് മോസ്കിന്റെ അവിടെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുമോ എന്ന് അറിയില്ല. എന്നാലും നമുക്കിട്ട് പോയി നോക്കാം. പറ്റുവാണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം, ഇല്ല പുറമേ നാളെ നമുക്ക് കാണാമല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയൊരു പള്ളി എന്ന് പറയുമ്പോഴത്തേക്കും അതൊന്ന് കണ്ടിരിക്കേണ്ട ഒരു സംഭവല്ലേ. വാണ ബ്രദേഴ്സിന്റെ ഒരു തീം പാർക്കാണ് അവിടെ ഫ്രണ്ടിൽ കാണുന്നത് കണ്ടോ. അത് കൊച്ചുകുട്ടികളൊക്കെ ആയിരിക്കും കൂടുതലും പോവുക അവിടെ അല്ലേ? ആണോ? അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാ. ഞാൻ ഇത്രയും നാൾ ദുബായ് വന്നിട്ട് അബുദാബിയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ടൈം ടു അബുദാബി. അപ്പൊ ഇന്നലെ നമ്മൾ ഷാർജയിൽ പോയി, ഇന്ന് അബുദാബിയിലേക്ക് വന്നു. ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, ഉണങ്ങി വരണ്ടിരിക്കുന്നല്ല. അതെ, എവിടെ പോയാലും റോഡ് മാത്രം ഒരു രക്ഷയില്ലാത്ത റോഡുകളാണ്. പണിയുന്ന റോഡുകളെല്ലാം ഏറ്റവും കുറഞ്ഞ ഒരു 4 വരെയുണ്ട് ഒരു സൈഡിൽ മാത്രം. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് സാദിയത്ത് വഴി അബുദാബിയിലേക്കാ. കടലിൽ രണ്ട് കളർ കണ്ടോ?
അത് ശ്രദ്ധിച്ചോ, ഈ ഇങ്ങേറ്റത്ത് ഡാർക്ക് കളറും അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും അത് ലൈറ്റ് കളർ ആവുന്നതും ചെയ്യുന്നു. ഓ എടാ, കടലിന്റെ കളർ കണ്ടോ നീ? ശ്വേത കണ്ടോ? നമ്മൾ ഈ ഫുക്കറ്റിലും മറ്റേ പട്ടായലൊക്കെ പോകുമ്പോഴത്തേക്കിനും കാണുന്ന കടലിന്റെ അതേ കളർ. വെള്ളം പീനേക്കാപ്പാനി, എന്ത് ചൂടാടാ പുറത്ത്! ഇല്ലേ, ഞങ്ങൾ ഒരു ഗ്രോസറി ഷോപ്പിൽ വന്നതാണ്. കണ്ടില്ലേ, ഇതിവിടെ ഇഷ്ടംപോലെ ഗ്രോസറി ഷോപ്പുകളുണ്ട്. ഇതേപോലെ തന്നെ ഞങ്ങൾ രണ്ടുപ്പി വെള്ളം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഓ, ഇതൊരൊന്നര ടണലാണല്ലോ. ഈ ടണലിന്റെ പേരെന്താ? സ്റ്റോപ്ഡ് വെഹിക്കിൾ റൈറ്റ് ലെയിൻ ക്ലോസ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു ഇവിടെ. ഇത് അവിടെ ഒരു വണ്ടി എന്തോ ബ്രേക്ക് ഡൗൺ ആയാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കണ്ടാ, ഓ ഇത് പൊളിച്ചിട്ടാ. അപ്പൊ ഇതേപോലെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ അപ്പുറത്ത് വേറെ ടണലുണ്ടോ? ഉള്ളല്ലോ, നാല് വരി ഉള്ള ടണല്. ഇവിടുത്തെ ആളുകൾ പൈനാപ്പിൾ ടവർ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു രണ്ട് ടവർ ആണ് ഇത്. കണ്ടില്ലേ, നോക്ക്. ഷെയ്ഖ് സയ്യിദ് മോസ്ക് അല്ലെങ്കിൽ ഗ്രാൻഡ് മോസ്ക് എന്നറിയപ്പെടുന്ന അബുദാബിയിലെ നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ അബുദാബി മോസ്കിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ നിന്നേ കാണാം, സംഭവം കെടുക്കാനാണ് കേട്ടോ. ഇതൊരു ഒന്നൊന്നര സംഭവം കേട്ടോ. ഇതൊരു നമ്മളെ ചുട്ടു പഴുതൊരു പരുവാവല്ലോ. വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ പള്ളി കാണാൻ വന്നതാണ്. കണ്ടില്ലേ, നോക്ക്, നമ്മൾ ലുലു മോളിൽ കയറി പോയ പോലെ ഉണ്ട്. ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്. ഒരു ഷോപ്പിംഗ് മോളിലേക്ക് കയറിയ പ്രതീതിയാണ് ഇത്. മേളിൽ കൂടെ നമ്മൾ വന്നത്. ഇത് അണ്ടർഗ്രൗണ്ട് ആണ് കേട്ടോ, അണ്ടർഗ്രൗണ്ടിലാണ് ഈ സംഭവം. ഓ, നമ്മുടെ ഷോപ്പിംഗ് മോളിലെ ഡോം കണ്ടില്ലേ, ചില്ലാണ്. മേലിൽ ചില്ല് ചില്ല് ഗ്ലാസ്സിലൊരു സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനിപ്പോൾ മോസ്കിലേക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെ നടന്നു പോകാം. മേളിൽ കയറി പുറത്തോടെ നടക്കണ്ട, അടിയിൽ കൂടെ തന്നെ പോകാൻ തോന്നുന്നു. ഷോപ്പിംഗ് ചെയ്യാനായിട്ട് കിടിലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരേ ഓരോ കാര്യങ്ങൾ, ഓരോ സംഭവങ്ങൾ, സുവനീറുകൾ, അതേപോലെ കുറെ കിടക്കാൻ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് എവിടെ പോയാലും നമുക്ക് ഈ ബുക്ക് കാണാൻ പറ്റും, നമ്മുടെ ഇവിടുത്തെ രാജാവിൻ്റെ മൈ സ്റ്റോറി. ഇവിടെ മോസ്കിൽ കയറാനായിട്ട് അലൗഡ് ആയിട്ടുള്ള ഡ്രസ് കോഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സ് വേണം ഇട്ടിട്ട് പോകാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ വരുന്നതിന് മുന്നേ ഓൺലൈനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് വരാം. പൈസയൊന്നുമില്ല, എൻട്രി ഫീ ഒന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടാബ് വെച്ചിട്ടുണ്ട്. ഈ ടാബിൽ നമ്മൾ പേരടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. യെസ്. അപ്പൊ ഇതില് ഇന്ത്യ സെലക്ട് ചെയ്യൂ, നമ്മുടെ പേരും ഡീറ്റെയിൽസും കൊടുത്തു കഴിയുമ്പോൾ ടിക്കറ്റ് കിട്ടും. പ്ലീസ് കളക്ട് യുവർ ടിക്കറ്റ്. ആ, അതെ, വന്നല്ല. സോ യു ഗോട്ട് ദി ടിക്കറ്റ്? ഗുഡ്. ഹിന്ദു അടി ഇത്. ലുലു മോൾ ഒക്കെ ഇല്ലേ, അത് അതിലും ഉണ്ട്. ലുലു മോളായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. കിടുക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ കിടക്ക. ഇത് മാർബിൾ ആണോ? മാർബിൾ ആണോ? ആണോ? അടിപൊളി ഡ്രസ്സൊക്കെ കിട്ടിയില്ലേ? ജാദു തകർന്നില്ലേ? നമ്മൾക്ക് ആക്ച്വലി ആണുങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സന്തൂറ എടുത്തിടാൻ വേണമെങ്കിൽ, ബട്ട് അവര് വേണ്ടെന്ന് പറഞ്ഞു, പൊക്കോളം പറഞ്ഞു. കാരണം നമ്മള് ഇതേ ഡ്രസ്സിൽ കയറാം. സ്ത്രീകൾക്ക് ഒന്നുകിൽ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഇടണം, ചുരിദാർ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ മറ്റേ തല മറയ്ക്കുന്ന ഒരു ഷാൾ ഉണ്ടെങ്കിലും മതി എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ. ശരിക്കോട്ടല്ലോ, നമുക്ക് മേളിൽ കൂടെ നടക്കാതെ അണ്ടർഗ്രൗണ്ടിലൂടെ, അണ്ടർഗ്രൗണ്ട് അല്ല ആക്ച്വലി ഇത്, നടക്കാനുള്ളൊരു വലിയൊരു ഏരിയ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നടക്കാൻ പോലും വേണ്ട, ഈ സ്ഥലത്ത് കയറി നിന്നാ മതി, എസ്കലേറ്റർ കയറി നിന്നാ മതി. അതും ഫുൾ എ സി ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ചൂടത്ത് ഇതിനകത്ത് ഇതിന്റെ പുറത്തുകൂടെ നടന്ന് പോകേണ്ടി വന്നേനെ. പിള്ളേരെ പോകുന്നതാണോ? അത് കൊള്ളാം, അത് കൊള്ളാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. മുന്നിൽ നിറച്ച് വെള്ളം, വാട്ടർ ഫൗണ്ടൻസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതെനിക്ക് തോന്നുന്നു വൈകിട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കുട്ടപ്പനായി വരുമ്പോഴത്തേക്കിനും തകർക്കും. ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴത്തേക്കിനും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ തലയിൽ ഇതില്ലാതെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ സെക്യൂരിറ്റി വന്ന് പറഞ്ഞ്. ഭയങ്കര ലുക്കാട്ടോ ഇത്, നല്ല
നല്ല രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ്, ഫുള്ള് മാർബിൾ കല്ലുകളാണ്. നമ്മൾ ബഹ്റൈനിലെ ഗ്രാൻഡ് മോസ്കിൽ പോയപ്പോൾ കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചൂടാണ്. ഇത്ര, അതായത് ഇപ്പം ഒക്ടോബർ ആയിട്ട് പോലും ചൂട് മാറിയിട്ടില്ല എന്നുള്ളതാണ്. നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും ചൂട് മാറി തണുപ്പ് വരും, പക്ഷേ ഇപ്പം ഭയങ്കര ചൂടാണ്. എന്നിൽ ഓടിച്ചാണ് അകത്ത് കയറി പെട്ടെന്ന്, ഇല്ലാന്നുണ്ടെങ്കിലേ വലിയ പ്രശ്നവും അല്ലേ. കറുത്ത് വെയിലത്ത് നടന്ന് കറുത്തുപോയാലോ. കുടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ആവശ്യത്തിനായിട്ട് നമുക്ക് കുടയൊക്കെ എടുത്തോണ്ട് പോവാം. പിന്നെ ഇവിടെ ഇത്തരത്തില് 87 ഡോമുകളാണ് നമുക്കിവിടെ പല സ്ഥലങ്ങളിലായിട്ട് പല വലിപ്പത്തിലും പല സൈസിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. 87 ഡോമുകൾ, അതിലേറ്റവും ഉയരം കൂടിയ ഡോമിന് ഏതാണ്ട് 250 അടിയിലധികം ഹൈറ്റ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഇവിടുത്തെ പ്രധാന പള്ളി, മെയിൻ പള്ളിയാണ് കാണുന്നത് ആ ഭാഗം. അതാണ് ഇവിടുത്തെ മെയിൻ ഡോം. പിന്നെ ചുറ്റിനും നമ്മൾ ഈ നടന്ന് അവിടേക്ക് പോകാം. എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ വെയിലാണ്, എനിക്ക് പുറത്തോട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല. കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ മറന്നും പോയി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് മാർബിളാണ്, ഇത് ഗ്രാനൈറ്റ് അല്ല കണ്ടോ. മാർബിളിൻ്റെ പീസുകൾ, കട്ട പീസുകൾ വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇതും മാർബിളല്ലേ, മാർബിളിൻ്റെ ബോൾസ്. 1996 ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചത്, 2007 ഇതിൻ്റെ പള്ളിയുടെ പൂർണ്ണ കൺസ്ട്രക്ഷൻ തീർന്നത്. നമുക്ക് ഇവിടെ കുറേ ഫോട്ടോ സ്റ്റോപ്പുകളുണ്ട്, നമുക്ക് കുറേ സ്ഥലത്ത് ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. അവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ എടുക്കാം. അങ്ങനെ ഈ പുറമേ ഇങ്ങനെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇവിടെ ഭയങ്കര വെയിലാണ്, അതാണ് പ്രശ്നം. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും മാർബിളുകളാണ് കേട്ടോ. മാർബിളിങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന തരത്തിലുള്ള കൺസ്ട്രക്ഷനാണ്. സൺഗ്ലാസ് ഇല്ലാതെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സൺഗ്ലാസ് എടുക്കാൻ ഞങ്ങൾ വിട്ടുപോയത് വലിയൊരു ചതിയായിപ്പോയി. കണ്ടില്ലേ, ഇവിടെ അടുത്തൊരു ടോം നല്ല ഭംഗിയാണ് നോക്കിയാൽ, എല്ലാം ഫുള്ള് മാർബിളാണ്. ഫോട്ടോ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ വരുമ്പോൾ ഒരു സംഭവം എന്താണെന്ന് വെച്ചാലേ, ഫുൾ വൈറ്റാണ്, ഭയങ്കര ഭംഗിയാണ്. പക്ഷെ കുറച്ച് സമയത്ത് വന്നു കഴിയുമ്പോൾ ഈ വെയിലടിച്ചിട്ട് ഇത് ഫുൾ കണ്ണിലോട്ട് ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വരുവാണെങ്കിൽ ലൈറ്റ് ഷെയ്ഡുള്ളൊരു സൺഗ്ലാസ് വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മളിപ്പോൾ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിച്ച് പള്ളിയുടെ മെയിൻ ഇതിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള ഒരു മെയിൻ ഏരിയ ആണ് ഇത്. കണ്ടോ, ഇവിടെ വലിയൊരു ഡോം ഉണ്ട് കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്ക്. അയ്യോ, അതിൻ്റെ മേളിലൊക്കെ ശരിക്കും അതിൻ്റെ കൊത്തുപണികൾ പോലത്തെ സംഭവങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. ഈ ലൈറ്റ് കണ്ടില്ലേ, ആ ലൈറ്റ് തന്നെ എന്ത് ഭംഗിയാണെന്ന് കണ്ടോ. ഓ, കിടുക്ക സാധനം കേട്ടോ, എന്ത് വെയിറ്റ് ഉണ്ടാവുക ആ ലൈറ്റിനൊക്കെ. ഇതിൻ്റെ മുന്നിലുള്ള ഓരോരോ സംഭവങ്ങളും ശരിക്കും, ഈ കാണുന്നത് ഗ്ലാസ്സാണ്, ഗ്ലാസിൻ്റെ പുറമേ കാണുന്ന സംഭവം അത് മാർബിളാണ്. ആ മാർബിളിലാണ് അത്തരത്തിൽ കൊത്തുപണികൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, കൊത്തുപണിയല്ല ആക്ച്വലി, അത് മാർബിളിനുള്ളിൽ വേറെ കളറിലുള്ള മാർബിളുകൾ ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിവിടെ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതും മാർബിളിനുള്ളിൽ വേറെ കളറിലെ മാർബിളുകൾ ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്റെ കണ്ണൊക്കെ അണ്ട വിട്ട് പോയിരിക്കുവാ. ഇതാണ് മെയിൻ എന്താ പറയാ, ഡോം. ആ ഡോം കണ്ടാലേ പേടിയൊന്ന്, നല്ല നീളമുണ്ട് ആ സാൻഡിലേക്ക് നോക്ക്. ഇതൊന്ന് നോക്കിയാ സാധനം നോക്ക്, ആ നടുക്ക് തൂക്കിയിട്ടിരിക്കുന്ന ലൈറ്റ് കണ്ടോ, എന്ത് വിലയുണ്ടാവോ അതിന്. അത് ഭംഗി നോക്ക് അതിന്റെ, എന്റെ പൊന്നെ, ഒരു രക്ഷയിലാട്ടോ. അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്, നമുക്ക് ഇവിടെ നിന്നിങ്ങനെ കാണാനേ പറ്റുള്ളൂ. ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് നമുക്ക് പെർമിഷനില്ല. ശരിക്കും നമ്മുടെ UAE വരുന്ന ആളുകൾ ഒരിക്കലെങ്കിലും അബുദാബിയിലുള്ള ഈ ഗ്രാൻഡ് മോസ്ക് വന്ന് കാണണം. കാരണം അത്രയ്ക്കൊരു മാർവലസ് ആയിട്ടാണ്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ സംഭവം ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടെ വന്ന് കഴിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. നമ്മൾ ബഹ്റൈനിൽ പോയപ്പോഴത്തേക്കിനും അവിടുത്തെ ഗ്രാൻഡ് മോസ്കിൽ കയറിയപ്പോഴത്തേക്കിനും അതിനകത്ത് ഫുള്ള് തടി കൊണ്ടുള്ള പരിപാടികളായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേക്ക് തടി വെച്ചുള്ള പരിപാടികളായിരുന്നു ഫുള്ള്. പക്ഷേ ഇവിടെ മൊത്തം മാർബിൾ വെച്ചുള്ള കലാപരിപാടികളാണ് കാണുന്നത്.
രണ്ടും രണ്ട് ടൈപ്പ് സാധനമാണ്. ഓരോ പള്ളികളും വ്യത്യസ്തമാണ്. വെള്ളിയാഴ്ചകളിലും മറ്റ് വിശിഷ്ട ദിവസങ്ങളിലും പെരുന്നാളിലെ സമയങ്ങളിലൊക്കെ ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കാറുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. ഏകദേശം 7000 പേർക്ക് ഇതിനുള്ളിലിരിക്കും. ഇത് ഫുള്ള് എയർ കണ്ടീഷനാണ്. ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ലൈറ്റാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, പറയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞില്ലേ, വിവേകിനെ എല്ലാരും കൂടെ ഫോട്ടോഗ്രാഫർ ആക്കും. ഇപ്പൊ അപ്പാണ് നമ്മളെ കൂടെ നടന്ന് ഫോട്ടോ എടുത്ത്. ഞങ്ങള് പഠിപ്പിച്ച സ്കില്ലൊക്കെ നിങ്ങൾ ഇപ്പം ഉപയോഗിച്ച് തുടങ്ങി. നമ്മളിപ്പോ ഈ പള്ളിയുടെ ഈ ആ ഭാഗത്തായിട്ടാണ് നമ്മൾ കുറച്ച് മുന്നേ പോയിരുന്നത്. നമ്മളിപ്പോൾ ഇങ്ങേ അറ്റത്തുനിന്ന് വേറൊരു വ്യൂ നമുക്കിവിടെ കാണാം. കണ്ടോ, ഒക്കെ സംഭവമാണ്. നോക്കുക, ലൈറ്റ് ലൈറ്റ് ഒരു രക്ഷയില്ല. എത്ര ലൈറ്റാണെന്ന് അറിയാം? ഒരേപോലത്തെ 3 ലൈറ്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കേട്ടോ, ഒരേപോലത്തെ 3 ലൈറ്റുകൾ. സൂപ്പർ ആയിരുന്നു അല്ലേ? എവിടെ പോയി? താഴെ ഇരുന്നു, കാണുന്നില്ല. ഭയങ്കര വെയിലോട്ടോ, രക്ഷയില്ലാത്ത വെയില്. അപ്പൊ നമ്മള് കണ്ട് തിരിച്ചിറങ്ങി. ഇനിയിപ്പോ ഇവിടെ ബഗ്ഗി വരുന്നുണ്ട്. അയ്യോ, നിർത്തുന്നില്ലേ? പോണോ? കറങ്ങിട്ട് തിരിഞ്ഞു വരും. ഓ, ആ ബഗ്ഗിയിൽ കയറിയിട്ട് നമുക്ക് തിരിച്ച് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാം. നല്ല ചോറും മീൻകറിയും കഴിക്കാൻ തോന്നുന്നുണ്ട്. അതിന് പറ്റിയ വല്ല സ്ഥലം ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഫുഡ് അടിക്കണം. ബാക്കിലോ വെയിലത്തോ? നിനക്ക് പ്രാന്താണോ ഈ വെയിലത്തിരിക്കാനായിട്ട്? എന്റെ പൊന്നെ, എമിലിനെ ഞാൻ എമിലി ആക്കി. എടാ, എന്റെ ഭാര്യയുടെ ഷോൾ എടുത്ത് നീ പുതച്ചല്ലേ? ഏ, ഇവിടെ ഞാൻ വെയില് കൊണ്ട് നടക്കുന്നു. കൊള്ളാം. നമ്മുടെ ബഗ്ഗിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയുടെ ഒരു കിടുക്കൻ ഫാൻ ഷോട്ട് നമുക്ക് ഒന്നും ചെയ്യാതെ കൊണ്ട് എടുക്കാം. ഏ, നല്ല ബഗ്ഗിയെ. നല്ല ചോറും മീൻകറിയും വേണം. എനിക്ക് ചാള വറുത്തത് വേണം കേട്ടോ. ചാള വറുത്തത് 2 കൊള്ളാം. എന്തായാലും പള്ളി ഒരു വ്യത്യസ്തമായ ഒരു പള്ളിയായിരുന്നു. ഇഷ്ടപ്പെട്ടു. നല്ലൊരു അനുഭവമായിരുന്നു. കാരണം നമ്മളൊരു നാട്ടിൽ പോകുമ്പോഴത്തേക്കിനും അവിടുത്തെ പ്രധാനപ്പെട്ട മോണുമെന്റ്സും ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പോയി കാണണമല്ലോ. എന്തായാലും വ്യത്യസ്തമായിരുന്നു, അടിപൊളി. ദുബായിൽ നിന്ന് ഞങ്ങൾ അബുദാബി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അബുദാബി നിന്ന് വിവേക നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഇനിയിപ്പോൾ ലഞ്ച് കഴിഞ്ഞിട്ട് ഹെറിറ്റേജ് വില്ലേജ് അങ്ങനെ കുറെ സംഭവങ്ങളിലേക്ക്, എന്തോ പാലസ് അങ്ങനെ കുറെ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിവേക്, ദേര ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന വിവേക് ആണ് നമ്മളെ ഇവിടേക്കൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ താങ്ക് യു വിവേക് ഫോർ ദാറ്റ്. ഏ, അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. അതിനുശേഷം ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ദിസ് ഈസ് സുജിത് ബത്തൽ, ശ്വേത, എമിൽ, എവ്രി വൺ സൈനിങ് ഓഫ്. ബൈ ബൈ.